പുറ്റിങ്ങൽ അപകടത്തിൽ അന്ന് പോലീസിന്റെ ഭാഗത്തുണ്ടായ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞാണ് ആഭ്യന്തര സെക്രട്ടറി നളിനി നെറ്റോ ഡിജിപി ലോക്നാഥ് ബെഹ്റയ്ക്ക് കത്ത് നൽകിയിരിക്കുന്നത്. നിരോധനമുണ്ടായിട്ടും വെടിക്കെട്ട് നടത്താൻ അനുവദിച്ചതിലും ജില്ലാ ഭരണകൂടത്തിന്റെ മുന്നറിയിപ്പുണ്ടായിട്ടും അറിയിപ്പ് നൽകാതിരുന്നതിലും ഉൾപ്പെടെ പോലീസിന് ഗുരുതര വീഴ്ചയുണ്ടായെന്ന് കത്തിൽ പറയുന്നു. സംഭവം നടന്ന 2016 ഏപ്രിലിൽ തന്നെ പോലീസിനെ വിമർശിച്ച സമാനമായ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി നളിനി നെറ്റോ സർക്കാരിന് നൽകിയിരുന്നു. കൊല്ലം കമ്മീഷണറായിരുന്ന പി പ്രകാശ്, ചാത്തന്നൂർ അസിസ്റ്റന്റ് കമ്മീഷണർ, CI, SI എന്നിവർക്കെതിരെ റിപ്പോർട്ടിൽ നടപടിക്ക് ശുപാർശയുണ്ടായിരുന്നെങ്കിലും തുടർ നടപടിയുണ്ടായില്ല. വിഷയത്തിൽ പോലീസ് മേധാവിയായിരുന്ന TP സെൻകുമാറും ആഭ്യന്തര സെക്രട്ടറിയും രണ്ട് തട്ടിലായിരുന്നു. എന്നാൽ സംഭവം നടന്ന് ഒരു വർഷം തികയാറാകുമ്പോൾ പോലീസിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി ആഭ്യന്തര സെക്രട്ടറി വീണ്ടും രംഗത്ത് വരുന്നത് അസാധാരണമാണെന്ന വിലയിരുത്തലുണ്ട്. പുറ്റിങ്ങൽ കേസിൽ പോലീസിന് ക്ലീൻ ചിറ്റ് നൽകി ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിക്കാനിരിക്കെയാണ് നളിനി നെറ്റോയുടെ നടപടിയെന്നതും ശ്രദ്ധേയമാണ്. TP സെൻകുമാറിന്റെ സ്ഥാനചലനവുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര സെക്രട്ടറിക്കെതിരായ ഹർജി തിരുവനന്തപുരം വിജിലൻസ് പ്രത്യേക കോടതി പരിഗണിക്കാനിരിക്കെയാണ് സെൻകുമാറിന് തിരിച്ചടിയാകുന്ന പുതിയ നടപടി. മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം.